കറ്റാർ വാഴയും നെല്ലിക്കയും അവയുടെ ആരോഗ്യ ഗുണങ്ങൾക്ക് പേരുകേട്ടവയാണ്. അപ്പോൾ അവർ ഒരുമിച്ച് ചേർന്നാലോ? ഈ പ്രകൃതിദത്ത ചേരുവകൾ ആരോഗ്യകരമായ മുടി വളർച്ചയ്ക്ക് സഹായകരമാകുന്നതാണ്. ഇത് മുടിയുടെ കരുത്തും ആരോഗ്യവും വർദ്ധിപ്പിക്കുന്നതിന് ശക്തമായ മാർഗവുമാണ്. കറ്റാർ വാഴയും നെല്ലിക്കയും ദിനചര്യയിൽ ഉൾപ്പെടുത്തുന്നത് മുടി വളർച്ചയെ എങ്ങനെ സഹായിക്കുമെന്നാണ് ഇനി പറയാൻ പോകുന്നത്. നെല്ലിക്ക രോമകൂപങ്ങളുടെ ആരോഗ്യത്തിനും കൊളാജൻ ഉൽപാദനത്തിനും നിർണായകമായ ആന്റി ഓക്സിഡന്റുകളുടെയും വൈറ്റമിനുകളുടെയും കലവറയാണ്. മുടിയെ ശക്തിപ്പെടുത്തുന്നതിൽ കൊളാജൻ വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. നെല്ലിക്ക തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കുന്ന ഓക്സിജന്റെയും പോഷകങ്ങളുടെയും വിതരണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതേസമയം മെലാനിൻ ഉൽപാദനം മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താൻ സഹായിക്കുകയും മുടി നരയ്ക്കുന്ന പ്രക്രിയ മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നു. കറ്റാർ വാഴയിൽ അവശ്യ വൈറ്റമിനുകളായ എ, സി, ഇ, B12 എന്നിവ ധാരാളമായുണ്ട്. ഇത് മുടി വളർച്ചയുടെയും ആരോഗ്യത്തെയും പരിപോഷിപ്പിക്കുന്നു. ഇതിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ തലയോട്ടിയെ ശമിപ്പിക്കുകയും താരനെ പ്രതിരോധിക്കുകയും ഒപ്റ്റിമൽ pH ബാലൻസ് നിലനിർത്തുകയും ചെയ്യുന്നു. പ്രകൃതിദത്ത മോയ്സ്ചറൈസർ എന്ന നിലയിൽ കറ്റാർ വാഴ തലയോട്ടിയിലും മുടിയിലും ജലാംശം നിലനിർത്തുന്നു. കറ്റാർ വാഴയും നെല്ലിക്കയും സംയോജിപ്പിച്ച മിശ്രിതം തലയോട്ടിയിൽ ജലാംശം നൽകുക മാത്രമല്ല, വൈറ്റമിൻ സി സമ്പുഷ്ടമായതിനാൽ മുടി വളർച്ചയെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ആരോഗ്യമുള്ള മുടിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നതിനും വളർച്ചയെ ഉത്തേജിപ്പിക്കുന്നതിനും ഇത് സഹായിക്കുന്നു. കറ്റാർ വാഴ നെല്ലിക്ക പാനീയം ഉണ്ടാക്കുന്നത് വളരെ എളുപ്പമാണ്. പച്ച നെല്ലിക്ക കുരു നീക്കിയ ശേഷം കറ്റാർ വാഴ ജെല്ലും ചേർത്ത് പേസ്റ്റ് ആക്കി തലയോട്ടിയിൽ പുരട്ടി അല്പസമയം കഴിഞ്ഞ് കഴുകിക്കളയാം. ആഴ്ചയിൽ 1-2 തവണ ഇത്തരത്തിൽ ചെയ്യുന്നതുകൊണ്ട് ആരോഗ്യകരമായ പെട്ടെന്നുള്ള മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നു. നെല്ലിക്കയും കറ്റാർ വാഴയും ഉള്ളിൽ കഴിക്കുന്നതും ശരീരത്തിന്റെയും മുടിയുടെയും ആരോഗ്യത്തിന് ഏറെ ഫലം ചെയ്യും. വീണ്ടും ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ, ഇതെല്ലാം പൊതുവായ ആരോഗ്യ കാര്യങ്ങൾ മാത്രമാണ്. ഏതൊരു കാര്യം ആദ്യമായി പരീക്ഷിക്കുന്നതിന് മുൻപും ഒരു ആരോഗ്യ വിദഗ്ധനെ കൺസൾട്ട് ചെയ്യേണ്ടത് ആവശ്യമാണ്.